ഈ സ്റ്റാറിനെയാണ് നമ്മൾ റിപ്പയർ ചെയ്ത് പുതുതാക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ ഈ എൽ ഇ ഡിയുടെ ലെഗ്സ് എല്ലാം കൂടെ തുരുമ്പടിച്ച് ഒരു പരുവായിട്ടിരിക്കും. അപ്പോൾ ഇതിനെല്ലാം മാറിയിട്ട് നമുക്ക് പുതിയ എൽ ഇ ഡി വരണം. അപ്പോൾ ഇതിൻ്റെ ഒരു DC കൺവെർട്ടർ ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മൾ AC-യിലാണ് കണക്ട് ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ളൊരു കൺവെർട്ടറാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു കപ്പാസിറ്റർ, ഒരു റെസിസ്റ്റർ, പിന്നെ ഒരു നെഗറ്റീവ് പോസിറ്റീവ് കപ്പാസിറ്റർ, 4 ഡയോഡും ഉണ്ട്. അപ്പോൾ ഇതിന് കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ അത് മാറേണ്ട ആവശ്യമില്ല, എൽ ഇ ഡി മാത്രം മാറ്റിയാൽ മതി. എൽ ഇ ഡി ഒക്കെ റിമൂവിൻ്റെ സ്പീഡിലാണ് ഫോർവേഡ് കളഞ്ഞിരിക്കുക. ഇത്തിരി സമയം വേസ്റ്റ് ആവണമെന്ന് പറഞ്ഞാണ് അങ്ങനെ ചെയ്തത്. നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ എൽ ഇ ഡി എല്ലാം നമ്മൾ റിമൂവ് ചെയ്തു. അതിൻ്റെ പ്ലാസ്റ്റിക് ബോർഡാണ്. ഇതാണ് പഴയ എൽ ഇ ഡി. മൊത്തം തുരുമ്പടിച്ചതിൻ്റെ ലെഗ്സ് എല്ലാം ഒടിഞ്ഞ് പോയിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് പകരം നമുക്ക് പുതിയ എൽ ഇ ഡി മേടിച്ചിട്ടുണ്ട്. 40 രൂപയ്ക്ക് 50 എൽ ഇ ഡി എന്ന പാക്കിലാണ് മേടിച്ചിരിക്കുന്നത്. 50 എൽ ഇ ഡികളെ 40 രൂപ വരത്തുള്ളൂ. അതാണ് എൽ ഇ ഡി എല്ലാം സീരിയലായിട്ട് കണക്ട് ചെയ്തിരിക്കണം. പോസിറ്റീവ് നെഗറ്റീവ് പോസിറ്റീവായിട്ടാണ്. അപ്പോൾ ഇതും പോസിറ്റീവ് നെഗറ്റീവ്. അപ്പോൾ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ഒരു 9 വാട്ട്സിൻ്റെ ബാറ്ററിക്കകത്ത് 1K റെസിസ്റ്റർ അത് വെച്ച് യൂസ് ചെയ്ത് കണ്ടുപിടിക്കാം. അതിപ്പോൾ 9 വാട്ട്സിൻ്റെ ബാറ്ററി എടുത്ത് അത് കൊടുത്തപ്പോഴത്തേക്ക് അപ്പം പോസിറ്റീവ് നെഗറ്റീവ് തിരിച്ചറിയാം. അപ്പോൾ തുടക്കം അവസാനം അറിയാൻ പറ്റും. പക്ഷേ DC ആനെ കൊണ്ട് കണക്ഷൻ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ബൾബും എല്ലാം പോകും. 240 വാട്ട്സ് സീരിയലാണ് സംഭവം. അപ്പോൾ മൾട്ടിമീറ്റർ ചെക്ക് ചെയ്യുമ്പം നമുക്കൊരു 4 എൽ ഇ ഡി എന്ന് വെച്ചാൽ 9 വാട്ട്സിൻ്റെ ഇതിലാണ് മൾട്ടിമീറ്റർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ കണ്ടിന്യൂസ് ഉള്ളത് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ അതിനകത്ത്. അപ്പോൾ എൻ്റെ മൾട്ടിമീറ്റർ അത്രേ ഉള്ളൂ. പക്ഷേ ആംബിയറുള്ള മൾട്ടിമീറ്ററിലൊക്കെ ചെക്ക് ചെയ്യാം അടിപൊളിയായിട്ട്. അപ്പോൾ ഇതിലിപ്പോൾ 4 ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്ത് നമുക്ക് ഫുള്ള് സീരിയലായിട്ട് കണക്റ്റ് ആയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ വയറ് ജോയിൻറ്റ് ചെയ്യണം. റെഡും ഒരു ബ്ലാക്ക് കളർ. അപ്പം ഫേസും ന്യൂട്രലും കറക്റ്റ് അറിയാം. അപ്പോൾ ഈ പോസിറ്റീവായിട്ട് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഈ 2 കളർ എടുത്തിരിക്കുന്നത്. എന്തായാലും ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഞാൻ ഈ കെട്ടിടുന്നതെന്ന് വെച്ചാൽ ഈ കവർ ചെയ്യുന്നത് ഇത് ഊരിപ്പോയിരിക്കാൻ വേണ്ടിയാണ്. ഈ സ്റ്റാർ തൂക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ വയറ് കയറി വലിക്കും. അതിനു വേണ്ടിയാണ് ഈ കെട്ടിട്ടിട്ട് ഈ അടപ്പിനകത്ത് കയറ്റി വയ്ക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് സോൾഡർ ചെയ്ത് നോക്കാം. സോൾഡർ ചെയ്തിട്ട് നമുക്കൊന്ന് ഡയറക്റ്റ് കറണ്ടിൽ കൊടുന്ന് കത്തിക്കാം. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ഡയറക്റ്റായിട്ട് കൊടുക്കുന്നു. സംഭവം പൊളിയായിട്ട് കത്തുന്നുണ്ട്. അപ്പം പണി വിജയിച്ചിരിക്കുന്നു. എന്തായാലും കവറൊക്കെ ഇട്ടൊന്ന് സെറ്റപ്പ് ആക്കാം.